സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. സൂര്യഗോളം ജ്വലിച്ചു തിളച്ചുരുൾ പോലെ പൊട്ടിത്തെറിച്ചായതിലൊരു ഖണ്ഡമാ വീണു തണുത്തുറഞ്ഞായതു ഭൂമിയായി ഗോളമായി ഈ വിശ്വപ്രകൃതിയായി. അമ്മേ വിശ്വപ്രകൃതി, അമ്മേ നിത്യസുഹൃതി, അമ്മേ ഹരിതഗാത്രി, അമ്മേ ജീവപരിപാലിനി, അമ്മേ വിശ്വപ്രകൃതി. ഹരിത കേരളം ഹൃദയപൂവനം പ്രകൃതീശ്വരിയുടെ പുണ്യവരദാനം. അരുവികൾ പൂവനികകൾ എല്ലാം നമുക്കു നൽകി കാത്തിടുന്നമ്മ. കൃഷിഭൂമി പൊന്നു വിളയും കാലം വന്നേ, പാടമുഴുതേ വിത്തെറിഞ്ഞേ ഞാറും നടുന്നേ. പുഞ്ചക്കതിരുകൾ കൊയ്യാനായി കൊയ്ത്തരിവാളേന്തി മണ്ണിന്റെ മക്കൾ വരുന്നേ ദിന്താരത്തെയോ. കറുത്ത പണവും കാപട്യവും കാർന്നു തിന്നുവാൻ വന്നു ഈ വിശ്വപ്രകൃതിയെ, അമ്മയെ. ചോരയും നീരും ഊറ്റി വികൃതമുഖമാക്കി വിൽക്കുന്നു കാട്ടാളന്മാർ. കലികാലമേ കഷ്ടം. പാടം നികത്തിയും വൃക്ഷങ്ങൾ വെട്ടിയും മാലിന്യമേറ്റിയിട്ടും ചുടുചോര ചിന്തിയും പാതകം കാട്ടിയും പാപങ്ങൾ ചെയ്തു നീളേ, തീരാശാപങ്ങളായി നീളേ. സഹികെട്ടു മാതാവ് വെറിപൂണ്ട മാതാവ് കലിതുള്ളിയാഞ്ഞുറഞ്ഞു. പ്രതികാരദാഹിയായി അക്ഷിയായി ഭദ്രയായി താണ്ഡവമാടി വന്നു. സുനാമിയായി ഉരുൾപൊട്ടലായി ഭൂമി കുലുക്കങ്ങളായി. മാറാരോഗങ്ങൾ തീരാശാപങ്ങൾ തീരാത്ത ദുഃഖങ്ങളായി. മർത്യർ തീരാത്ത ദുഃഖിതരാ. ഈ ഭൂമി
നമുക്ക് മാത്രമല്ല വരും തലമുറയ്ക്ക് കൂടി അവകാശപ്പെട്ടതാണ്. നമുക്ക് മുൻപുണ്ടായിരുന്നവർ ചെയ്തതുപോലെ അവർക്ക് വേണ്ടി ഇവിടെയുള്ള വിഭവങ്ങൾ എല്ലാം ബാക്കി വെക്കേണ്ട ചുമതല നമുക്കുണ്ട്. മരങ്ങൾ വെട്ടിയും മലകളില്ലാതാക്കിയും ഈ ഭൂമിയെ നശിപ്പിക്കാതിരിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. നമ്മുടെ ഭൂമിക്കായി നമുക്ക് കൈകോർക്കാം. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇവിടത്തെ കുട്ടികൾ നല്ല മിടുക്കരാ. നമ്മൾ അവരോട് പറയാമെന്ന് വിചാരിച്ച കാര്യം അവരിതാ എല്ലാവരോടുമായിട്ട് പറഞ്ഞു കൊടുക്കുന്നു. ഇവിടുത്തെ ടീച്ചേഴ്സും പാരന്റ്സും എല്ലാവരും ഭൂമിയെ സ്നേഹിക്കുന്നവരാണ്. എല്ലാവരും ഇതുപോലെ ഒരുമിച്ച് നിന്ന് ഭൂമിയെ സ്നേഹിച്ചാൽ ഇനി ഒരു ആപത്തും വരില്ല. വർഷത്തിൽ ഒരു ദിവസം മാത്രമല്ല, നമുക്ക് പറ്റുന്ന അത്രയും മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം. ഭൂമി നമ്മളെയും നമ്മുടെ വരും തലമുറകളെയും നോക്കിക്കൊള്ളും. നമ്മുടെ ഗ്രഹത്തിൽ നിന്ന് ഇവിടെ എത്തിയപ്പോൾ ഇതാണ് സ്വർഗമെന്ന് തോന്നുന്നു, അല്ലേ? അതെ, എല്ലാവരും പരസ്പരം സ്നേഹിച്ചും സന്തോഷിച്ചും ജീവിക്കുന്നത് തന്നെയാണ് സ്വർഗം. എന്തായാലും നമുക്ക് തിരിച്ചു പോയല്ലേ പറ്റൂ. ഞങ്ങൾ പോട്ടെ കൂട്ടുകാരെ.